കൂട്ടുകാരെ നമസ്കാരം. ഇന്ന് അമ്മയുടെ ഒരു സ്പെഷ്യൽ കവിതയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. അമ്മ സ്വന്തം കൈപ്പടയിൽ എഴുതിയതാണ്. അമ്മയുടെ ഒരു ചെറിയ കവി സൃഷ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങൾക്ക് വേണ്ടി അമ്മ ആലപിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കവിതയുടെ പേര് പുലരുളി. മേടമാസത്തിനെ കുറിച്ചുള്ള ഒരു കവിത നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്. വിഷു വന്നണഞ്ഞിടുന്നു മേടമാസ പുലരിയിൽ, വിളവെടുക്കും മാനവർക്കു നിറയട്ടെ സംതൃപ്തി. കകങ്ങൾ തൻ കളകളാരവം മുഖരിതം, പൂക്കളും കായ്കളും തിങ്ങുന്നു മാമരത്തിൽ. കുയിലുകൾ ആമോദരായി കൂകൂനാദം മീട്ടുന്നു, കുരുവിപ്പെണ്ണ് നവകൂട് കൂട്ടാൻ വെമ്പുന്നു. അരയന്നങ്ങൾ സാഗൂതം നീന്തിത്തുടിക്കുന്നു, അവിടമാകെ സാമ്രാജ്യ ഭാവേനെ മേടിച്ചു. മന്ദമാരുതൻ കൗതുകാൽ താലോലം പാടുന്നു, മന്ദമായി വിനോദേന കുളിർമയും തൂകുന്നു. പൂമ്പാറ്റ പൂവ് തോറും കേളിരങ്ങമാടുന്നു, പുൽപ്പിണിയാം മാമരങ്ങൾ കായ്കൾ വാരി വിതറുന്നു. ഫലം ഭുജിപ്പാനാരവത്തോടണയുന്നു കിളികളും, ഫലിതം പറഞ്ഞുടനീളം ഫലവും ഭക്ഷിച്ചിടുന്നു. മധുരം വരിക്ക ചക്കയിൽ തെല്ലുപോലുമില്ലഹോ, മധു നിറയും കൈത ചക്ക കവിപ്പു നീരുമായല്ലോ. ഏത്തവാഴ കൂമ്പിലുള്ള തേനും വറ്റിടുന്നയോ, ഏറിയ കൂറും വരക്കാശ് ഓഷിച്ചു പോയല്ലോ. തേനീച്ചകൾ പൂവുതോറും വട്ടമിട്ടു പാറുന്നു, ഭ്രമരഗണം പൂമ്പരത്തിൽ മൂളിയങ്ങടുക്കുന്നു. മുക്കുറ്റി മന്ദാരൻ ചെമ്പരത്തി മത്തൻ ആദിയും മുച്ചോടും വികസിച്ചു ആറാടി നിൽക്കുന്നു. പുണ്യപുരുഷോത്തമന്റെ ജനനവും ആഗതമായി, പുലർവേള പ്രകൃതിയും ഭംഗിയിൽ ചമയുന്നു. നല്ല നാള് വരുവാനായി കാത്തിരുന്നു മുജ്ജന്മം, നന്മയുള്ള മാമരങ്ങൾ ഭക്ഷികൾ ശലഭമായി. എത്ര നാള് കാത്തിരുന്നു സൽ ശിശുവെ കാണുവാൻ, തത്ര 1057 നാരായണൻ പിറന്നതും.